വേണ്ടിയും വിശ്വാസത്തിനു വേണ്ടിയും സ്വജീവൻ ബലിയായി നൽകിയ രക്തസാക്ഷികളെ കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ ആക്ട് ഓഫ് മാർട്ടേഴ്സ് എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച മാർപ്പാപ്പ വിശുദ്ധ അന്തറസ് മാർപ്പാപ്പ തിരുസഭയുടെ 266 മാർപ്പാപ്പമാരെ കുറിച്ച് സി ന്യൂസ് ലൈവ് ഒരുക്കുന്ന ദ പോണ്ടിഫ് എന്ന പരമ്പരയുടെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തിരുസഭയുടെ 19-ാമത്തെ തലവനായ വിശുദ്ധ അന്തറസ് മാർപ്പാപ്പയെ കുറിച്ച് ഇന്ന് നാം പ്രതിപാദിക്കുന്നു. റോമൻ ചക്രവർത്തിയായ മാക്സിമിനൂസിനാൽ സർദീന ഖനികളിലേക്ക് നാടുകടത്തപ്പെട്ട പോൺസിയാനൂസ് മാർപ്പാപ്പ സഭയുടെ ദൈനംദിന ഭരണകാര്യങ്ങളിൽ സുഗമമായി പോകുന്നതിനും സഭയ്ക്ക് ശക്തനായ ഒരു തലവനുണ്ടാകുന്നതിനുമായി സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് തിരുസഭയുടെ 19-ാമത്തെ തലവനായി വിശുദ്ധ അന്തറസ് മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടു. അന്തറസ് മാർപ്പാപ്പ 780 തെക്കേ ഇറ്റലിയിലെ കാൽബ്രിയ എന്ന സ്ഥലത്ത് ജനിച്ചു. തിരുസഭയെ 5 വർഷത്തോളം ധീരമായി നയിച്ച പോൺസിയാനൂസ് മാർപ്പാപ്പ മാക്സിമിനൂസ് ചക്രവർത്തിയാൽ 235 സർദീന ഖനികളിലേക്ക് നിർബന്ധിത അടിമവേലക്കായി നാടുകടത്തപ്പെട്ടു. അദ്ദേഹം തന്റെ ഇഹലോകത്തിലെ അവസാന ദിനങ്ങൾ സർദീന ഖനിയിൽ അടിമവേല ചെയ്ത് ചിലവഴിച്ചു. തന്റെ മരണത്തിന് മുമ്പ് അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തു. തുടർന്ന് 2 മാസങ്ങൾക്ക് ശേഷം 235 നവംബർ 21-ാം തീയതി വിശുദ്ധ അന്തറസ് മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടു. സഭയുടെ പരീക്ഷണങ്ങളുടെയും പീഡനങ്ങളുടെയും കാലഘട്ടമായിരുന്നതിനാൽ തന്നെ അന്തറസ് മാർപ്പാപ്പ തിരുസഭയ്ക്ക് വേണ്ടിയും വിശ്വാസത്തിനു വേണ്ടിയും സ്വജീവൻ ബലിയായി നൽകിയ രക്തസാക്ഷികളെക്കുറിച്ചുള്ള അവരുടെ രക്തസാക്ഷിത്വവും വിശ്വാസ പ്രഖ്യാപനവും കണ്ടുനിന്നവരുടെ സാക്ഷ്യങ്ങളും ശേഖരിക്കുവാനും അവ ക്രോഡീകരിക്കാനുമുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പിന്നീട് അത്തരം സാക്ഷ്യങ്ങൾ ആക്ട് ഓഫ് മാറ്റേഴ്സ് എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. തിരുസഭയുടെ 19-ാമത്തെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും വെറും 43 ദിവസം മാത്രമേ അന്തറസ് മാർപ്പാപ്പയ്ക്ക് തിരുസഭയുടെ തലവനായി തുടരാൻ സാധിച്ചുള്ളൂ. 236 ജനുവരി 3-ാം തീയതി അദ്ദേഹം രക്തസാക്ഷിത്വം പുലുകി. തിരുസഭ അദ്ദേഹത്തിന്റെ തിരുനാൾ ജനുവരി 3-ാം തീയതി ആചരിക്കുന്നു. ഈ ആഴ്ചയിലെ ദ പോണ്ടിഫ് എപ്പിസോഡ് ഇതോടെ പൂർണ്ണമാകുന്നു. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത മാർപ്പാപ്പയുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഞാൻ ജെയ്മോൾ ഫ്രാൻസിസ് സൈനിങ് ഓഫ്.